ലോക രാഷ്ട്രങ്ങൾ പോലും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ മാജിക്കിൽ ഞെട്ടി നിൽക്കുകയാണ്. ആഴ്ചകൾക്ക് മുൻപ് കോവിഡ് പ്രതിസന്ധിയിൽ വലഞ്ഞിരുന്ന കാഴ്ചകളായിരുന്നു ഉത്തർപ്രദേശിൽ നിന്ന് പുറത്തു വന്നത്. എന്നാൽ കോവിഡ് പ്രതിസന്ധിയിൽ ആളുകൾ വലഞ്ഞതെല്ലാം ഇപ്പോൾ വെറും ഒരു പഴങ്കഥയായി മാറിയിരിക്കുകയാണ്. യു പി ഇന്ന് കോവിഡ് പ്രതിരോധത്തിൽ ലോകത്തിന് തന്നെ മാതൃകയാണ്. 2.54 ലക്ഷത്തിലേറെ സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ യു പിയിൽ കോവിഡ് പോസിറ്റീവായത് 28 പേർ മാത്രമാണ്. കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ മൃതദേഹങ്ങൾ വേണ്ട വിധത്തിൽ സംസ്കരിക്കാൻ പോലും ആളുകൾ ഇല്ലാത്ത അവസ്ഥയായിരുന്നു ഇവിടെ. എന്നാൽ ഇന്ന് ആ കഥ മാറി. കോവിഡ് പ്രതിരോധത്തിൽ ലോകത്തിന് മാതൃകയായി ഉത്തർപ്രദേശ് മാറിയിരിക്കുന്നത്. ഇതിന് തെളിവാണ് ശനിയാഴ്ച പുറത്തു വന്ന കോവിഡ് കണക്കുകളുടെ റിപ്പോർട്ടുകൾ. 2 മരണം മാത്രമാണ് സംസ്ഥാനത്ത് ഉണ്ടായത്. ഇതോടെ സംസ്ഥാനത്തെ ആകെ കേസുകൾ 17,08,716 ആയി. ആകെ മരണസംഖ്യ 22,773. റായ്ബറേലിയയിലും ഗോണ്ടയിലുമാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ ഓരോ മരണം സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതുവരെ സംസ്ഥാനത്ത് കോവിഡ് മുക്തി നേടിയവർ 16,85,357. 98.6% രോഗമുക്തി നിരക്ക്. 586 പേരാണ് ചികിത്സയിലുള്ളത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ 2.54 ലക്ഷത്തിലേറെ സാമ്പിളുകൾ പരിശോധിച്ചു. 6.72 കോടി സാമ്പിളുകളാണ് ഇതുവരെ ആകെ പരിശോധിച്ചത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നടപ്പാക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരോട് യോഗത്തിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ചു. നേരത്തെ കോവിഡ് നിയന്ത്രണത്തിൽ ഉത്തർപ്രദേശിനെ അഭിനന്ദിച്ച ഓസ്ട്രേലിയൻ MP ക്രെയ്ഗ് കെല്ലിയും രംഗത്ത് വന്നിരുന്നു. രാജ്യത്തെ കോവിഡ് മഹാമാരിയെ പിടിച്ചുകെട്ടാൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ വായ്പയായി നൽകുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. കോവിഡ് നിയന്ത്രണത്തിന് ഐവർമെക്റ്റിൻ മരുന്ന് UP ഫലപ്രദമായി ഉപയോഗിച്ചെന്നും മരുന്ന് ഓസ്ട്രേലിയക്ക് നൽകുമോ എന്നും കെല്ലി ട്വീറ്റ് ചെയ്തു. കോവിഡ് 2-ാം തരംഗം ഇന്ത്യയിൽ ആഞ്ഞടിച്ചപ്പോഴും ജനസംഖ്യയിൽ 17% സംസ്ഥാനത്ത് 1% മാത്രമാണ് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ ലോകാരോഗ്യ സംഘടനയും ഉത്തർപ്രദേശ് സർക്കാരിനെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരുന്നു. കോവിഡ് 2-ാം തരംഗം ആഞ്ഞടിച്ചപ്പോൾ രോഗവ്യാപനം കുറയ്ക്കാനും മരണനിരക്ക് കുറയ്ക്കാനും ഐവർമെക്റ്റിൻ മരുന്ന് ഉപയോഗിച്ച ആദ്യ സംസ്ഥാനമാണ് ഉത്തർപ്രദേശെന്ന് സർക്കാർ അവകാശപ്പെട്ടിരുന്നു. കോവിഡ് രോഗികളുമായി കോണ്ടാക്ട് ഉള്ളവർക്കാണ് ഐവർമെക്റ്റിൻ മരുന്ന് വിതരണം ചെയ്തത്. രാജ്യത്ത് 5 കോടി ഡോസ് കോവിഡ് വാക്സിൻ വിതരണം ചെയ്യുന്ന ആദ്യ സംസ്ഥാനമായി മാറിയതും ഉത്തർപ്രദേശ് ആയിരുന്നു. ഒപ്പം ഒരു ദിവസം ഏറ്റവും കൂടുതൽ പ്രതിരോധ കുത്തിവയ്പ്പ് നൽകുന്ന മധ്യപ്രദേശിന്റെ റെക്കോർഡും മറികടന്നു. പ്രത്യേക ക്യാമ്പയിന്റെ ഭാഗമായി 25 ലക്ഷത്തോളം വാക്സിൻ ഡോസാണ് ഒരു ദിവസം മറികടന്നത്. അതേസമയം ജനസംഖ്യാടിസ്ഥാനത്തിൽ കുത്തിവയ്പ്പ് എടുക്കുന്നവരുടെ എണ്ണത്തിൽ UP 2-ാമതാണ്. 1 ലക്ഷം പേരിൽ 22,000 പേർ എന്ന നിരക്കിലാണ് UPയിലെ കോവിഡ് വാക്സിനേഷൻ. ജനസംഖ്യാടിസ്ഥാനത്തിലുള്ള വാക്സിനേഷനിൽ ബീഹാറാണ് രാജ്യത്ത് ഏറ്റവും പിന്നിൽ. അതേസമയം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആശങ്കയായിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ കോവിഡ് സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസവും രാജ്യത്ത് ഏറ്റവും കൂടുതൽ പേർക്ക് കോവിഡ് രോഗബാധ സ്ഥിരീകരിക്കുന്ന സംസ്ഥാനം കേരളം തന്നെയാണ്. ഇന്നലെ മാത്രം കേരളത്തിലെ കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചത് 19,948 പേർക്കാണ്. 187 പേർ രോഗബാധയെ തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.